السلام عليكم ورحمة الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. എത്രയും പ്രിയപ്പെട്ട MSM-ന്റെ പ്രിയപ്പെട്ട അനുജന്മാരെ അനുജത്തിമാരെ, അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ കൂടിയിരിക്കുന്ന സംഘാടകരെ, ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിയുകയും അതിന് വേണ്ടിയിട്ട് നല്ലൊരു സ്വപ്നം കണ്ടുകൊണ്ട് നല്ലൊരു യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ +2 കഴിഞ്ഞു ഡിഗ്രിക്ക് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞു PG പോകാൻ വേണ്ടി, അതുമല്ല PG കഴിഞ്ഞു PhD ഒക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ അവർക്ക് ചെറിയ കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുക. അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിലേക്കാണ് നമുക്ക് അഡ്മിഷൻ നേടേണ്ടതായിട്ടുള്ളത്, എവിടെയൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും പുറത്തും ഏതൊക്കെ നല്ല നല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. ശരിക്ക് കോഴ്സ് കഴിയാന്ന് പറയുന്നതിൽ അർത്ഥം എന്ന് പറഞ്ഞാല് രണ്ട് തരത്തിൽ നമുക്ക് കഴിയാം. ഒന്നുകിൽ വലിയൊരു വലിയൊരു പ്രശ്നമൊന്നുമില്ലാതെ നമ്മൾ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ, ശരിക്കും ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്, കോഴിക്കോട്ടുകാരുടെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ തട്ടിമുട്ടി പോവാന്നൊക്കെ പറയും. ഒന്നുകിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് തട്ടിമുട്ടി നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് അത് കഴിച്ചു കൂട്ടാം. അല്ലാത്ത ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് മുന്നിലുള്ളത്, ഒരു കോഴ്സ് എടുക്കുകയാണെങ്കിൽ ആ ഒരു കോഴ്സിന്റെ മർമ്മം അറിഞ്ഞുകൊണ്ട്, ആ ഒരു കോഴ്സ് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നറിഞ്ഞുകൊണ്ട്, ആ ഒരു കോഴ്സ് എന്താണ് ആക്ച്വലി നമ്മൾ എന്താണ് ആ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് എങ്ങനെ പഠിക്കണം എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് മുന്നോട്ട് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഏറ്റവും നന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മുന്നേറ്റങ്ങളുടെ കൂടെ തന്നെ ശരിക്കും MSM ഈ ഒരു കാര്യം ഏറ്റെടുത്തത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു വിദ്യാർത്ഥി സംഘടന ഈ ഒരു മേഖലയിൽ കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സോ ഇനി നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുന്ന കുട്ടികളൊക്കെ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ, ഏറ്റവും നല്ല കോഴ്സുകൾ ഏറ്റവും നല്ല സ്ഥാപനത്തിൽ പഠിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് ഏറ്റവും നല്ല ജോലി കരസ്ഥമാക്കുക എന്നതിലുപരി ഏറ്റവും നല്ല രീതിയിൽ കെട്ടിപ്പടുക്കുക. ആ കരിയർ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ജീവിതത്തിനും നമ്മുടെ ചുറ്റിലുള്ള ആളുകളുടെ ജീവിതത്തിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും, അത് കഴിഞ്ഞിട്ട് എല്ലാ തരത്തിലും മറ്റൊരു ലോകം വരാനുണ്ടെങ്കിൽ ആ ഒരു ലോകത്തിലേക്കും ഏത് തരത്തിലാണെങ്കിലും ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ മാറ്റിയെടുക്കാൻ പറ്റണം. ദാറ്റ് ഈസ് എഡ്യൂക്കേഷൻ. ആ രൂപത്തിൽ നമുക്ക് വിദ്യാഭ്യാസത്തിനെ കാണണം എന്നുള്ളൊരു മുഖവുരയോട് കൂടിയിട്ട് ഞാൻ ആരംഭിക്കുകയാണ്. കൂടുതലായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ജസ്റ്റ് ഇപ്പോ നമ്മൾ ഒരു പോകുന്നതായിട്ട് പോവാൻ, ഇപ്പൊ കുറെ കോവിഡ് കാലമൊക്കെ ആയിട്ട് കുറെയൊക്കെ നമ്മുടെ വീട്ടിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇരുന്നു. ഇനി ഇപ്പൊ കുറച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലൊക്കെ നന്നായി നോക്കാം. പല ആൾക്കാരും വിചാരിക്കുന്ന ഒരു സാഹചര്യത്തില് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഒരുപാട് സ്ഥലത്തേക്കൊന്നും പോകാനും പറ്റിയിട്ടില്ലെങ്കിലും കുറച്ച് സ്ഥലങ്ങളെ കുറിച്ച് അറിയാനും കുറച്ച് സ്ഥലങ്ങളെ കുറിച്ചൊന്ന് പരിചയപ്പെടാനും, അപ്പൊ ആ സ്ഥലത്തുള്ള ചില യൂണിവേഴ്സിറ്റികളെ കുറിച്ചൊക്കെ ഒന്ന് അറിയാനൊക്കെ കഴിയുകയാണെങ്കിൽ അത് കുറച്ചൊന്ന് നന്നാവുമെന്ന് എനിക്ക് തോന്നാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ റാഫിദ് പറഞ്ഞ പോലെ ഇന്ത്യയിലുള്ള വളരെ കുറച്ച് നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞു തന്നേ പറ്റൂ എന്ന് എനിക്ക് തോന്നുന്ന വളരെ കുറച്ച് സ്ഥാപനങ്ങളെ കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാണ്. അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ആദ്യമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇന്ത്യ ചുറ്റാനായിട്ട് പോവാണ്. ഇന്ത്യ ചുറ്റാൻ സംസ്ഥാനങ്ങളുടെ തലസ്ഥാന നഗരികളുണ്ട്, ഒരുപാട് ദേശങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ജസ്റ്റ് ഈ ഒരു ചെറിയ കുറച്ച് സമയമല്ലോ, നമുക്ക് ആകെ 20 മിനിറ്റ് മാത്രമേ നമുക്ക് ഇന്ത്യ ചുറ്റാനായിട്ട് കിട്ടുന്നുള്ളൂ. സോ ആ രൂപത്തിൽ നമുക്ക് ഏറ്റവും ചുരുക്കിയിട്ട് എങ്ങനെ നമുക്കൊന്ന് ഇന്ത്യ ചുറ്റി വരാം, അല്ലെങ്കിൽ ഒരു ഉത്തരേന്ത്യ ഒന്ന് ചുറ്റി വരാം എന്നുള്ളൊരു കാര്യത്തിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങി നോക്കാം. ആദ്യമായിട്ട് ഇത് ജസ്റ്റ് ഒരു ആൽബൊക്കെ നിങ്ങളുടെ മുന്നിൽ ഒന്ന് കാണിച്ചു തരാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ആ രൂപത്തിലൊക്കെയാണ് ഞാൻ ഈ പ്രസന്റേഷന് കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു റാഫിദ് PPT നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു ടൈറ്റിൽ കൊടുത്തത് തന്നെ ശ്രദ്ധിക്കുക, എ ബേർഡ്സ് ഐ വ്യൂ ഓഫ് പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. സാധാരണയായിട്ട് നമ്മളെ കണ്ണുകൾ കൊണ്ട് നോക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് കാണുന്നത്, അത് കുറച്ചുകൂടി ഒക്കെ എന്താ പറയാ, ഒരു കിളിക്കണ്ണുകളിൽ കൂടി കാണുക നല്ല രീതിയിലൊക്കെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് ആദ്യത്തെ യൂണിവേഴ്സിറ്റിയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ഒരിക്കലും കേൾക്കാൻ
സാധ്യതയില്ല യൂണിവേഴ്സിറ്റിയെ കുറിച്ച്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, നമ്മൾ ആദ്യം നമ്മുടെ യാത്ര തുടങ്ങുന്നത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ശരിക്ക് ഇന്ത്യയിലെ ചില യൂണിവേഴ്സിറ്റികൾക്കൊക്കെ പദവി ചില യൂണിവേഴ്സിറ്റികളുണ്ട്. നിങ്ങൾ കേട്ടിരിക്കാൻ സാധ്യതയുള്ള ജാമിയ മിലിയ യൂണിവേഴ്സിറ്റി ഓക്കെ, അത് കൂട്ടത്തിൽ ഒന്നാണ്. കൂട്ടത്തിൽ വരുന്ന ഒരു അലിഗഡ് യൂണിവേഴ്സിറ്റിയാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മൈനോറിറ്റി സ്റ്റുഡൻസിനൊക്കെ കുറച്ചും കൂടി പ്രാതിനിധ്യം ഒക്കെ കിട്ടുന്ന തരത്തിലുള്ള അഡ്മിഷനൊക്കെ അവിടെ നിങ്ങൾക്ക് റിസർവേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭ്യമാവുന്നുള്ളതാണ്. മാത്രമല്ല ഇതിന്റെ ഒരു വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിലെ വൺ ഓഫ് ഏറ്റവും നല്ല റെപ്യൂട്ടഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ, ഏറ്റവും പഴയ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലൊക്കെയുള്ള അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന സമയത്ത് അത് ശരിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എങ്ങനെയാണ് ശരിക്ക് ഇന്ത്യയിലുള്ള ഒരു സർവകലാശാല, ഇപ്പൊ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, നമ്മളെ കാലിക്കറ്റ് അല്ലെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി ഒക്കെ പോലുള്ള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പം കേട്ടിട്ടുള്ള പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി, അലിഗഡ് യൂണിവേഴ്സിറ്റി, ഏത് യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഇതിനൊക്കെ ഒന്ന് മാർക്ക് ഇടുന്ന പരിപാടി നമ്മുടെ കേന്ദ്ര സർക്കാരുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, 800-ലധികം യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ മൊത്തത്തിൽ ഉണ്ടാകുന്ന സമയത്ത് ആ യൂണിവേഴ്സിറ്റികളുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ, ഒരുപാട് ഏറ്റവും വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ്. നിങ്ങൾക്ക് ഡിഗ്രി PG PhD പോലുള്ള ഒരുപാട് വിഷയങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് മേഖലകളിലൊക്കെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ശരിക്കും വേറൊരു നമുക്ക് അധികം നമ്മുടെ നാട്ടിൽ നിന്നും പഠിക്കുന്ന ആളുകൾക്കൊന്നും വലിയൊരു അത്രമാത്രം അറിയാത്തൊരു കാര്യമുണ്ട്. ശരിക്കും അലിഗഡില് മെഡിക്കൽ കോളേജ് ഉണ്ട്. നമ്മളൊരു ക്യാമ്പസ് പോവാണെങ്കിൽ നമ്മുടെ സാധാരണയായിട്ടുള്ള ഒരു ക്യാമ്പസ് ഒക്കെ എത്ര ഏക്കർ ആണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ഒരു ഏക്കർ ഒന്നും ഉണ്ടാവില്ല, കുറെ സെന്റുകൾ മാത്രമുള്ള കലാലയങ്ങൾ പോലും നമ്മുടെ ചുറ്റിലുമുണ്ട്. അങ്ങനെ സമയത്ത് നിങ്ങൾ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ കൂടെ ഒക്കെ പോകുന്ന സമയത്ത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന സ്കൂളിൽ കൂടെ യാത്ര ചെയ്യുന്ന, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ ടീച്ചേഴ്സിനെ നമ്മൾ കാണാനായിട്ട് ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും വലിയ PhD ചെയ്യുന്ന ആളുകൾ വരെ, അല്ലെങ്കിൽ പോസ്റ്റ് ഡോക് ഒക്കെ ചെയ്യുന്ന ആളുകൾ വരെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് കാണാനായിട്ട് സാധിക്കും. ശരിക്കും ഡോക്ടേഴ്സ് വരെ അലിഗഡ് മെഡിക്കൽ കോളേജ് അതേ ക്യാമ്പസിൽ തന്നെ വലിയ വിശാലമായിട്ടുള്ള ആ ഒരു ക്യാമ്പസിന്റെ മറ്റൊരു കോളേജ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള പ്രത്യേകിച്ച് ഇന്ത്യന്റെ പുറത്തുള്ള ഒരുപാട് ആളുകളുമായിട്ട്, അവരുടെ ദേശവുമായിട്ട്, അവരുടെ ഭാഷയൊക്കെ ആയിട്ട് നന്നായിട്ട് പരിചയപ്പെടാനൊക്കെ പറ്റുന്ന നല്ലൊരു യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ആക്ച്വലി അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലേക്ക് അപേക്ഷിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. ഏകദേശം അലിഗഡിന്റെ എൻട്രൻസ് ഒക്കെയാണ് ഇപ്പോ ഏകദേശം ആ ഒരു സമയത്തിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വർഷം +2 കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് ഒരു പക്ഷേ ഉപകാരപ്പെടില്ലെങ്കിലും ഇനി അടുത്ത വർഷത്തേക്ക് നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സിന് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഉദാഹരണത്തിന് വേറൊരു പ്രത്യേകത പറഞ്ഞാൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ കോഴ്സുകളും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അലിഗഡിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോഴ്സുകൾ ഓഫർ ചെയ്യുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഒന്ന് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ ആ രീതിയിൽ കുറച്ചും കൂടി നല്ലൊരു എക്സ്പോഷറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മൾ മെല്ലെ അലിഗഡിലൊക്കെ ഒന്ന് കണ്ടു, ആ ക്യാമ്പസ് ഒക്കെ വെറുതെ നമ്മളൊന്ന് ചുറ്റി കണ്ടു. ക്യാമ്പസിന്റെ ഒറ്റ ഫോട്ടോ മാത്രമേ എനിക്ക് ഞാൻ കാണിച്ചിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ക്യാമ്പസിന്റെ അന്തരീക്ഷമൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഒന്ന് സങ്കല്പിച്ചെടുക്കണം. ഇനി നമ്മൾ മെല്ലെ ബസ് കയറാണ്. അലിഗഡിൽ നിന്ന് നമ്മൾ നേരെ പോവാണ്, നേരെ ഡൽഹിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയുടെ പേരും നിങ്ങൾ അധികം കേൾക്കാതിരിക്കാൻ സാധ്യതയൊന്നുമില്ല. മിക്കവാറും ആൾക്കാർ പത്രത്തിൽ വായിച്ചിട്ടും അല്ലാതെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് ചിലപ്പോൾ നിങ്ങളുടെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഒരു പക്ഷേ ജാമ്യയിലൊക്കെ പോയി പഠിക്കുന്നുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ NIRF റാങ്ക് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ആദ്യത്തെ 10ന്റെ ഉള്ളിലൊക്കെ വരുന്ന, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു 15 യൂണിവേഴ്സിറ്റികളുടെ കൂട്ടത്തിലൊക്കെ വരുന്ന ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി. ശരിക്ക് പല ആൾക്കാരും ജാമിയ എന്നൊക്കെ പറയുന്ന സമയത്ത്, ജാമിയ JNU എന്നൊക്കെ പറയുന്ന സമയത്ത് മിക്കവാറും ആൾക്കാർക്കുള്ള ഒരു സംശയം കൂടി ഞാൻ അവിടെ ഒന്ന് പങ്കുവെക്കുകയാണ്. ജാമിയയിലൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ, അവിടെയൊക്കെ ഭയങ്കര സമരമല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പല രക്ഷിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും പലപ്പോഴും ചോദിക്കുന്നതൊക്കെ കാണാറുണ്ട്. ആക്ച്വലി എന്താണ് നമ്മുടെ നാട്ടിലൊക്കെ ശരിക്ക് നമ്മുടെ കോളേജുകളിൽ അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ സമരം നടക്കാറുണ്ട്.
അതേപോലൊക്കെ തന്നെയുള്ള സമരങ്ങൾ അലിഗഡിലും ജാമ്യയിലൊക്കെ നടക്കുന്ന സമയത്ത് കൂടുതൽ ശ്രദ്ധ അത്തരത്തിലുള്ള ക്യാമ്പസുകളിലേക്ക് പോകുന്നു. അതിന് കാരണം എന്താണ്? ഏറ്റവും സിമ്പിൾ ആയിട്ട് അതിനുള്ള ഏറ്റവും ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഏറ്റവും വലിയൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉത്തരം എന്ന് പറയുകയാണെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളെയും ആ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെയും ഒക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ലോകം വീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു രാജ്യം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയും എന്താ വീക്ഷിക്കാനുള്ള കാരണം അത്രയും പഠന നിലവാരവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ജാമിയ ആണെങ്കിലും അലിഗഡ് ആണെങ്കിലും മറ്റ് കേന്ദ്ര സർവകലാശാലയാണെങ്കിലും ഒക്കെ. നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഒരു കോളേജില് നിങ്ങളുടെ ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ നിങ്ങളിപ്പോ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈബ്രറി പോകാറുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാരൊക്കെ ചിലപ്പോൾ തല കൊടുക്കും. ചില ആൾക്കാർ അയ്യോ ഞാൻ ലൈബ്രറിയിലൊന്നും പോകാറില്ലല്ലോ എന്നൊക്കെ ആലോചിക്കും. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ശരിക്കും ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റി ജാമ്യ മിലിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലൊക്കെ ആണെങ്കിൽ ശരിക്കും കാര്യമായിട്ടുള്ള പഠനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി ക്ലാസ് റൂമുകളിലുള്ളതിനേക്കാൾ അപ്പുറം ശരിക്ക് 24 മണിക്കൂറോളം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ പ്രവർത്തിക്കുന്ന ലൈബ്രറികളിലും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന റീഡിംഗ് റൂമുകളിലൊക്കെ അത്തരത്തിലുള്ള അക്കാദമിക് അന്തരീക്ഷങ്ങളിലൂടെയൊക്കെ പഠിച്ചു വരുന്ന ആളുകളെയാണ് ശരിക്ക് അത്തരത്തിലുള്ള അവസരങ്ങളാണ് ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ ഒരുക്കുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ലൈബ്രറികളിലൂടെയുള്ള പഠനം, ഒരുപാട് ചർച്ചകളിലൂടെ ചർച്ചകൾ രാത്രിയൊക്കെ ഒരുപാട് ഡിസ്കഷൻ ഒക്കെ ആയിട്ട് കുട്ടികൾ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പൊ അത്തരത്തിൽ ഒരുപാട് വലിയ വലിയ ലോക കാര്യങ്ങൾ, ലോക രാഷ്ട്രീയം, രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രീയം, മറ്റ് സാമൂഹിക പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളും ചർച്ചകളും ഒക്കെ അതിനൊക്കെ വേദിയാവുന്ന തരത്തിലുള്ള ക്യാമ്പസുകളിൽ ഒന്നാണ് ആക്ച്വലി ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി. പ്രത്യേകിച്ച് ഡൽഹി എന്നുള്ള ഒരു നഗരത്തിന്റെ പ്രത്യേകതയും കൂടി. ഡൽഹിയുടെ ഒരുപാട് സൗകര്യങ്ങൾ നമുക്കറിയാലോ. ഒരുപാട് പ്രത്യേകിച്ച് ഡൽഹി എന്ന് പറയുന്നത് ശരിക്കും പിന്നെ ആഗ്രയിലേക്ക് വലിയ ദൂരമൊന്നും ഇല്ലാന്ന് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ലഡാക്കിലേക്ക് പോകാനാണെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. ഒരുപാട് ഭക്ഷണം, ഒരുപാട് അത്തരത്തിൽ ഇപ്പം അക്കാദമിക് ആയിട്ടും നോൺ അക്കാദമിക് ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിറ്റി കൂടിയാണ് ഡൽഹി. അപ്പൊ നേരെ നിങ്ങൾ ഡൽഹിയിലേക്ക് ഇപ്പൊ വന്നിറങ്ങി നിൽക്കുകയാണ്. ആദ്യം കണ്ടത് നമ്മൾ ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി ആണ്. ഇനി കൂടുതലായിട്ട് അപ്പൊ ജാമ്യനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ശരിക്ക് നേരത്തെ പറഞ്ഞ പോലെ അലിഗഡിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഡിഗ്രി കോഴ്സുകൾ, PG കോഴ്സുകൾ, PhD കോഴ്സുകളൊക്കെ ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിലുണ്ട്. നേരത്തെ അലിഗഡിന്റെ ഒത്തിരി കോഴ്സുകളൊക്കെ നേരത്തെ അലിഗഡ് പറഞ്ഞ സമയത്ത് ചില കോഴ്സുകളൊക്കെ നമുക്ക് കോഴിക്കോടൊക്കെ വെച്ചിട്ട് എഴുതാൻ പറ്റുമായിരുന്നു. മറ്റുള്ള കോഴ്സുകളൊക്കെ ഒരുപക്ഷെ നമ്മുടെ അവരുടെ അലിഗഡിന്റെ ക്യാമ്പസിൽ തന്നെ, മെയിൻ ക്യാമ്പസിൽ അലിഗഡ് ക്യാമ്പസിൽ തന്നെ പോയി എഴുതേണ്ടിയിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ആക്ച്വലി ജാമിയ മിലിയ ഇസ്ലാമിയയിലേക്കുള്ള പ്രവേശനം. എൻട്രൻസ് വഴി മാത്രമായിരിക്കും പ്രവേശനം. അപ്പോ അതിന്റെ എൻട്രൻസ് മിക്കവാറും സബ്ജക്റ്റുകളിലെ ഡൽഹിയിൽ പോയിട്ട് എഴുതേണ്ടതായിട്ട് വരാറുണ്ട്. ഇപ്പൊ ശരിക്കും ജാമിയ മിലിയയുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയം മിക്കവാറും ഒരുപാട് കുട്ടികളുടെ സ്റ്റാറ്റസ് ഒക്കെ ശരിക്കും കാണുന്നുണ്ട്. അലിഗഡ് ജാമിയയുടെ എൻട്രൻസ് ഒന്ന് എഴുതുകയും ചെയ്യാം, ഡൽഹി കാണുകയും ചെയ്യാം എന്നുള്ള രീതിയിലാണ് മിക്കവാറും കുട്ടികൾ പോകുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ഒരുപാട് എക്സ്പോഷറും ഒരുപാട് കാഴ്ചകളും ഒരുപാട് എക്സ്പീരിയൻസും ഒക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജാമിയ മിലിയ ഇസ്ലാമിയയിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഞാൻ നേരെ കടക്കുകയാണ്. നിങ്ങൾക്ക് അധികം കേട്ട് പരിചയമില്ലാത്തൊരു യൂണിവേഴ്സിറ്റിയാണ് സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി. നമ്മൾ നേരത്തെ പറഞ്ഞ 2 യൂണിവേഴ്സിറ്റികൾ കേന്ദ്ര സർവകലാശാലകളായിരുന്നു. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയാണ്. ആ ബിൽഡിംഗ് ഒക്കെ ഒന്ന് നോക്കാം. അത്യാവശ്യം വലിയൊരു ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇന്ത്യയിലുള്ള ഒരു ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി. നിങ്ങൾ സാർക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ സാർക്ക് സൗത്ത് ഏഷ്യൻ കൺട്രികളുടെ, സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് സാർക്ക്. അപ്പൊ അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കോഴ്സുകളൊന്നും ശരിക്കും സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നില്ല. പക്ഷെ ഇന്റർനാഷണൽ റിലേഷൻസ് പോലെയുള്ള, എക്കണോമിക്സ് പോലെയുള്ള വിഷയങ്ങളിലൊക്കെ നല്ല രീതിയിൽ MA കോഴ്സുകൾ, അതുപോലെ തന്നെ അതിലുള്ള PhD വിഷയങ്ങളൊക്കെ ശരിക്കും സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി നല്ല രീതിയിൽ പഠിക്കാം. അപ്പൊ ഇന്ത്യയിൽ തന്നെ നമ്മൾ പറയാലോ, അവിടെയൊക്കെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നോട്ട് ഫ്രം സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓർ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, ഐ ആം ഫ്രം സെൻട്രൽ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഒരു പക്ഷെ നമുക്ക് സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കിട്ടിയേക്കും. അപ്പൊ നമ്മൾ മെല്ലെ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അധികം ഇരിക്കാനോ ഒന്നും ഉള്ള കാഴ്ചകൾ കണ്ടു നിൽക്കാനോ എന്നുള്ള സമയമില്ല. നമ്മൾ നേരെ എല്ലാവരും വണ്ടി കയറുക, നമുക്ക് നേരെ പോവാം
എങ്ങോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്? അശോക യൂണിവേഴ്സിറ്റിയിലേക്ക്. നമ്മൾ ഡൽഹി നഗരം എല്ലാം ഒന്ന് വിടുകയാണ്. അശോക യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും ഡൽഹിയോട് അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഹരിയാന സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള സോനിപ്പട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അധികം ആൾക്കാർ മിക്കവാറും കേട്ടിട്ടുണ്ടാവില്ല. ഇതൊരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ശരിക്കും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞാൽ ഒരു സ്വകാര്യ സർവകലാശാല എന്ന് പറയുന്ന സമയത്ത് ആക്ച്വലി UGCയുടെ അംഗീകാരമൊക്കെ ഉണ്ടാവും, പക്ഷെ അത് നടത്തുന്നതും ഒക്കെ പ്രൈവറ്റ് ആയിരിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളും വ്യക്തികളൊക്കെ അടങ്ങുന്ന ഒരു കമ്മിറ്റി കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇവിടുത്തെ ഞാൻ ഇതിന്റെ ഈ അശോക യൂണിവേഴ്സിറ്റി ഈ ഒരു കൂട്ടത്തിലേക്ക് പെടുത്താനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ മിക്കവാറും ആളുകളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ശരിക്ക് നമുക്ക് ഒരുപാട് വിഷയങ്ങളൊക്കെ, പല തരത്തിലുള്ള വിഷയങ്ങൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ആർട്സും കൊമേഴ്സും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. സയൻസും ഹ്യൂമാനിറ്റീസും കൂടി കുറച്ച് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ, ആ ഒരു കോമ്പിനേഷനിലൊക്കെ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ ആലോചിക്കുന്ന ആൾക്കാരുണ്ടാവും. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ സയൻസ് എടുക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അവർക്കൊക്കെ ഹ്യൂമാനിറ്റീസ് വളരെ നഷ്ടമായി പോകും. കൊമേഴ്സ് എടുക്കുന്ന ആൾക്കാർക്കാണ് സയൻസ് നഷ്ടമായി പോകും. പക്ഷെ ഇവിടെ കൊടുക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ലിബറൽ ആർട്സ് പോലെയുള്ള വിഷയങ്ങൾ, അതായത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വിഷയങ്ങൾ പരസ്പര വിരുദ്ധമാണ് എന്ന് പോലും തോന്നുന്ന തരത്തിലുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ ഒരിക്കലും മാച്ച് ചെയ്യൂല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കാം എന്നുള്ള, നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് അശോക യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ലീഡർഷിപ്പ് സ്കിൽസ്, അതുപോലെ തന്നെ ഒരു NGOയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വലിയൊരു കൂട്ടായ്മയെ, വലിയൊരു കമ്മ്യൂണിറ്റിയെ നിങ്ങൾ നയിക്കുന്ന സമയത്ത് ഏറ്റവും വലിയൊരു യൂത്തിന് കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു ട്രെയിനിങ് പോലും അശോക യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ യങ് ഇന്ത്യ ഫെലോഷിപ്പ്, ഇന്ത്യയിലെ ഏറ്റവും നല്ല ഫെലോഷിപ്പുകളിലൊന്നാണ് യങ് ഇന്ത്യ ഫെലോഷിപ്പ്. അപ്പോ അവിടെ നിങ്ങൾക്ക് യങ് ഇന്ത്യ ഫെലോഷിപ്പ് പോലെയുള്ള കാര്യങ്ങൾ, PG ഡിപ്ലോമയുടെ പോലെ ആ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. എല്ലാവരും അശോക യൂണിവേഴ്സിറ്റി നന്നായിട്ടൊന്ന് കണ്ടു എന്നൊക്കെ വിശ്വസിക്കുന്നു. അവിടെയുള്ള കോഴ്സുകളെ കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ സമയം ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് പിന്നെ മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ മെല്ലെ ഡൽഹിയിൽ നിന്ന് മെല്ലെ നമ്മുടെ വണ്ടി വിടുകയാണ്. നേരെ നമുക്ക് മുംബൈയിലേക്കാണ് വരാനുള്ളത്. മുംബൈയിൽ ഒരു നല്ലൊരു അടിപൊളി ഒരു സ്ഥാപനത്തിന് മുന്നിൽ നമ്മുടെ വണ്ടി മെല്ലെ വണ്ടി നിർത്താണ്. ആ ഒരു സ്ഥാപനത്തിന്റെ പേരാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ്. ശരിക്കും ഹ്യൂമാനിറ്റീസിന് സ്കോപ്പ് ഇല്ല, അല്ലെങ്കിൽ സോഷ്യൽ സയൻസിനൊന്നും സ്കോപ്പ് ഇല്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ ശരിക്കും കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ്. സോഷ്യൽ സയൻസിലുള്ള അതിനൂതനമായിട്ടുള്ള ഒരുപാട് പുതിയ പുതിയ കോഴ്സുകൾ, ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ, ഒരു സമൂഹത്തിന് ഏറ്റവും നല്ലൊരു വെൽബീയിങ്ങിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് കോഴ്സുകളൊക്കെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ടിസും ഒരു UGCന്റെ അംഗീകാരമൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ടാറ്റ ട്രസ്റ്റിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോ ടിസിന്റെ മെയിൻ ക്യാമ്പസ് മുംബൈയിലാണ് ഉള്ളത്. കൂടാതെ മഹാരാഷ്ട്രയിലുള്ള തുൾജാപൂര്, അതുപോലെ തന്നെ ഗുവാഹട്ടി, ആസാമിലുള്ള ഗുവാഹട്ടി, പിന്നെ ഹൈദരാബാദ്, ഇവിടെയാണ് നമുക്ക് 4 സെന്റേഴ്സ് ആയിട്ടുള്ളത്. PG തലത്തിലും അതുപോലെ തന്നെ PhD കോഴ്സുകളാണ് കൂടുതലായിട്ട് നിങ്ങൾക്കുള്ളത്. പ്രത്യേകിച്ച് MSW ഒക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒരുപാട് വിഷയങ്ങളിലൊക്കെ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് MSW ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. ദെൻ നമുക്ക് ഡിഗ്രി ചെയ്യുകയാണെങ്കിൽ BSW എന്നുള്ള കോഴ്സ്, അല്ലെങ്കിൽ ബാച്ചലർ ഓഫ് സോഷ്യൽ വർക്ക് എന്നുള്ള ഒരു കോഴ്സ് BSW ഇന്ത്യയിൽ കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ടിസ്. അപ്പൊ തുൾജാപൂർ ക്യാമ്പസിലൊക്കെയാണ് BSW നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോ ടിസിൽ നമുക്ക് നിൽക്കാനൊന്നും കൂടുതൽ സമയമില്ല. നമുക്ക് മുംബൈയിൽ നിന്ന് നേരെ തൊട്ടുള്ള അയൽ സംസ്ഥാനമായിട്ടുള്ള തെലങ്കാനയിലേക്ക് നല്ല കടക്കാണ്. തെലങ്കാന യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഒന്ന്. നിങ്ങൾക്കറിയാം യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ് നിങ്ങളുടെ നാട്ടിലുള്ള സമയത്ത് കാണുന്ന യൂണിവേഴ്സിറ്റികളൊക്കെ ഒരു പക്ഷേ വലിയ ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് ഏക്കറുകളും ഒക്കെ ഉള്ള യൂണിവേഴ്സിറ്റികളാണ്. പക്ഷെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2600ഓളം ഏക്കർ കണക്കിന് ഒരുപാട് വിഷയങ്ങൾ പഠിപ്പിക്കുന്ന UG പ്രോഗ്രാം, ഇന്റഗ്രേറ്റഡ് PG പ്രോഗ്രാം ആണ് +2 കഴിഞ്ഞ ആളുകൾക്കുള്ളത്. അപ്പൊ ഡിഗ്രി PG ഒരുമിച്ച് ചെയ്യാൻ പറ്റും. അല്ലാത്ത ആളുകൾക്ക് PG കോഴ്സുകൾ, PhD പ്രോഗ്രാംസ്, ഇതൊക്കെ നമുക്ക് അവിടെ ചെയ്യാനായിട്ട് പറ്റും. ആർട്സ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്. കൊമേഴ്സില് മാനേജ്മെന്റ് ആണ്, MBA ആണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത BCom പോലുള്ള കോഴ്സുകളൊന്നും അവിടെ ഇല്ല, MCom ഒന്നുമില്ല.
മറ്റുള്ള ഒരുപാട് സയൻസ്, പ്യുവർ സയൻസ്, മറ്റ് അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളൊക്കെ നമുക്ക് HCUല് നമുക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റുന്നതാണ്. പഠിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വലിയ ഒരുപാട് ശരിക്കും HCUല് പഠിച്ച ഒരാള്, ഒരുപക്ഷെ 2 വർഷമൊക്കെ എടുത്ത് പഠിച്ച ഒരാള് ഒരുപക്ഷെ HCUന്റെ ക്യാമ്പസ് മുഴുവൻ കണ്ടു തീർക്കുന്നില്ല എന്നൊക്കെ ഞങ്ങൾ തമാശയായിട്ട് പറയാറുണ്ട്. തമാശയില്ല, കുറച്ച് കാര്യം കൂടിയാണ്. അത്രയും വലിയൊരു ക്യാമ്പസ് ആണ്. അപ്പൊ ആ രീതിയിലുള്ള വലിയ ക്യാമ്പസുകളിലൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ് HCU, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി തരുന്നത്. ഇനി നമ്മൾ നേരെ പോവാണ്, മെല്ലെ ഇറങ്ങി ഒരു അതായത് ഇന്ത്യൻ മാപ്പ് വയ്ക്കുകയാണെങ്കിൽ മഹാരാഷ്ട്ര കഴിഞ്ഞു, മെല്ലെ നമുക്ക് വേറെ ആന്ധ്രാപ്രദേശിൽ എവിടെ നമുക്ക് കയറാം. നമ്മൾ നേരെ കർണാടകയിലേക്ക് വരാണ്. കർണാടകയുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള ബാംഗ്ലൂർ, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഏറ്റവും വലിയ മഹാനഗരമായിട്ടുള്ള ബാംഗ്ലൂരേക്ക് എത്തിയിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രവേശിക്കാനുള്ള, നമുക്ക് കാണാനുള്ള യൂണിവേഴ്സിറ്റിയാണ് അസിം പ്രേംജി യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ. അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതും നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി അല്ല, പക്ഷെ ഒരുപാട് നല്ല എഡ്യൂക്കേഷണലിസ്റ്റുകളെയും വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഡെവലപ്മെന്റിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല പ്രൊഫഷണൽസിനൊക്കെ വാർത്തെടുക്കുന്ന തരത്തിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് അസിം പ്രേംജി യൂണിവേഴ്സിറ്റി. സോറി. BA എക്കണോമിക്സ് പോലെയുള്ള, അതുപോലെ തന്നെ BSc എഡ്, അതായത് 3 വർഷം ഒരു BSc എടുക്കുക, 4ാമത്തെ വർഷം നിങ്ങൾക്ക് ഒരു BEdന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തരും. അതായത് 4 വർഷം കൊണ്ടുള്ള BSc എഡ്, BA എഡ് പ്രോഗ്രാംസ് ഒക്കെ അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകതയാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഇതുവരെയുള്ള ഒരു സിസ്റ്റം അനുസരിച്ചിട്ട് 5 വർഷമാണ് ശരിക്കും ഒരു BA കോഴ്സ് എടുത്തിട്ട് പിന്നെ 2 വർഷം BEd എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതില് പ്രത്യേകിച്ച് 4 വർഷത്തെ BSc എഡ്, BA എഡ് പോലുള്ള പ്രോഗ്രാം ഒക്കെ നിങ്ങൾക്ക് അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ MA എഡ്യൂക്കേഷൻ ഏറ്റവും അടിപൊളിയായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഒരു സ്ഥാപനമാണ് അസിം പ്രേംജി യൂണിവേഴ്സിറ്റി. പബ്ലിക് പോളിസി ആൻഡ് ഗവേണൻസ്, എക്കണോമിക്സ് പോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ അസിം പ്രേംജി യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ രൂപത്തിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട്, കുറച്ചുകൂടി ഭയങ്കര മോഡേൺ ആയിട്ട് എഡ്യൂക്കേഷനും കരിക്കുലൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് അസിം പ്രേംജി യൂണിവേഴ്സിറ്റി. അപ്പോ ഈ രൂപത്തിലാണ് ഞാൻ വളരെ, ഒരുപക്ഷെ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതിൽ കുറച്ച് യൂണിവേഴ്സിറ്റികളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, കുറച്ച് യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതുണ്ടാവാം. എന്തായാലും ചുരുക്കി പറഞ്ഞു തീരും ഈ ഒരു അവസരത്തിൽ. നിങ്ങളെ കുറച്ച് മറ്റുള്ള യൂണിവേഴ്സിറ്റികളെ കുറിച്ച് പറഞ്ഞു തരാനൊക്കെ നമ്മുടെ ആൾക്കാർ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരിലേക്ക് പോകാമെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് മറ്റുള്ള ഒരു അവസരത്തിൽ കൂടുതൽ നിങ്ങളുമായിട്ട് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റികളൊക്കെ പരിചയപ്പെടുത്താനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പോ ഇനി കോർഡിനേറ്റേഴ്സ് ഒന്ന് ശ്രദ്ധിക്കേണ്ട, ഇപ്പൊ ഇത്തരത്തില് കുറച്ച് ഫിനാൻസേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ ഒരു സെഷന്റെ ഏറ്റവും എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പെട്ടെന്ന് അടുത്ത ആള് വരുന്നതിന് മുമ്പ് എന്തെങ്കിലും പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ അത് നാളാം. അപ്പം അത് കോർഡിനേറ്റേഴ്സിന് വിടുന്നു. താങ്ക് യു.